സുഹൃത്തുക്കളെ, ഞാൻ ഷാജി തെങ്ങിൽ. പുസ്തക പരിചയം. ലോകപ്രശസ്ത തുർക്കി എഴുത്തുകാരൻ ഒർഹൻ പാമുക്കിൻ്റെ പ്രശസ്തമായ ഒരു നോവലാണ് ചുവന്ന മുടിയുള്ള സുന്ദരി, ദ റെഡ് ഹെയർഡ് വുമൺ. ചുവപ്പാണ് എൻ്റെ പേരെന്ന നോവലിന് ശേഷം വീണ്ടും ആ നിറത്തോടുള്ള പ്രതിപത്തിയും ആസക്തിയും പ്രകടമാകുന്ന നോവലാണ് ചുവന്ന മുടിയുള്ള സുന്ദരി. ആരാലും ആലിംഗനം ചെയ്യപ്പെടാത്ത രണ്ടു പേർ, അച്ഛനില്ലാത്ത മകനും മകനില്ലാത്ത അച്ഛനും ഇല്ല എന്നതിനേക്കാൾ അവർ പരസ്പരം അറിയുന്നില്ല എന്നതാണ് അവരുടെ ദുരന്തം. അച്ഛൻ ജീവിച്ചിരിക്കുന്നു, മകനും ചിലപ്പോൾ വളരെ അടുത്ത്, ചിലപ്പോൾ ദൂരദേശങ്ങളിൽ അവർ കൂടിക്കാണുന്നുമുണ്ടായിരിക്കണം. അറിയാതെ, മനസ്സിലാക്കാതെ അവരുടെ സൗഹൃദത്തെ എന്ത് വിളിക്കണം, അവരുടെ പകയെ എങ്ങനെ വിശേഷിപ്പിക്കണം? എന്നാൽ അവർ പരസ്പരം കൊലപാതകികളായാൽ എന്നീ ഞെട്ടിപ്പിക്കുന്ന ചിന്തയിൽ നിന്നാണ് പ്രശസ്ത എഴുത്തുകാരനായ ഓർഹൻ പാമുക്ക് ഈ നോവൽ എഴുതുന്നത്. എഴുത്തുകാരനാകാൻ ആഗ്രഹിച്ച ചെം എന്ന ചെറുപ്പക്കാരൻ മികച്ചൊരു വായനക്കാരനായി വളർന്നു. അമ്മയെ ഉപേക്ഷിച്ച അച്ഛൻ അയാളുടെ മനസ്സിൽ സൃഷ്ടിച്ചത് ഒടുങ്ങാത്ത വെറുപ്പ്. അച്ഛൻ്റെ അസാന്നിധ്യത്തിൽ പഠിക്കാനുള്ള പണം കണ്ടെത്താൻ കിണറ് പണിക്കാരൻ്റെ ഒപ്പം കൂടേണ്ടി വന്നു ചെവുമന് തൻ്റെ കൗമാരപ്രായത്തിൽ. മഹ്മൂദ് യജമാനനൊപ്പം അയാൾ കിണർകുഴിയിൽ ഏർപ്പെട്ടു. ചെമ്മിന് മഹ്മൂദ് അച്ഛനെ പോലെയായിരുന്നു, അഥവാ അച്ഛൻ തന്നെയായിരുന്നു. ആഴത്തിൽ നിന്ന് വെള്ളം കണ്ടെത്താനുള്ള തീവ്ര പരിശ്രമത്തിനിടെ താൻ അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ടിരുന്ന മഹ്മൂദിനെ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു ചെമ്മിന്. മരണത്തിന് തന്നെ കാരണമായേക്കുന്ന സാഹചര്യങ്ങളിൽ തള്ളിയിട്ടിട്ട് പിന്നീടുള്ള ദിവസങ്ങളിലും നിമിഷങ്ങളിലും അയാളെ ആ ചിന്ത വേട്ടയാടിക്കൊണ്ടിരുന്നു. താൻ കിണറിൻ്റെ ആഴത്തിൽ ഉപേക്ഷിച്ച യജമാനൻ്റെ നിലവിളി, അച്ഛനെ പോലെ തന്നെ സ്നേഹിച്ച മനുഷ്യൻ്റെ കൊലപാതകത്തിന് കാരണക്കാരനായോ എന്ന ചിന്ത ആരോടും പറയാതെ, എന്നാൽ എല്ലാ നിമിഷവും അതേക്കുറിച്ച് തന്നെ ആലോചിച്ച് ചെം എന്ന ചെറുപ്പക്കാരൻ വളരുകയാണ്, വിജയം കൈവരിച്ച കെട്ടിട കോൺട്രാക്ടറായിട്ട്. ഒരു വേനൽക്കാലത്ത് പുസ്തകക്കടയിൽ ജോലി ചെയ്യുമ്പോൾ വായിച്ച പുസ്തകത്തിലെ ഒരു അധ്യായവും ചെമ്മിൻ്റെ മനസ്സിലുണ്ട്. സ്വപ്നത്തെക്കുറിച്ചാണ് ആ പുസ്തകം. എഴുത്തുകാരനാകുക എന്ന സ്വപ്നം പങ്കുവയ്ക്കുന്ന പുസ്തകം. ഇതിനിടെ ഈഡിപ്പസിൻ്റെ കഥ ചെമ്മിന് ഒഴിയാബാധയായി മാറുന്നു. മറ്റു ചില കഥകളും, സുഹറാബിൻ്റെ കഥ, എബ്രഹാമിൻ്റെ കഥ, രുസ്തത്തിൻ്റെ കഥ, പിതാവിൻ്റെ കൊലപാതകികളാകേണ്ടി വന്ന മക്കളുടെ കഥ, അമ്മയുടെ കൂടെ ശയിക്കേണ്ടി വന്ന മക്കളുടെ കഥ, തെറ്റു മനസ്സിലായപ്പോൾ കണ്ണ് കൊത്തിപ്പൊട്ടിച്ച് വന്യതയിലേക്ക് ഇറങ്ങി നടന്ന പശ്ചാത്താപത്തിൻ്റെ അവസാനമില്ലാത്ത കഥകൾ. ചെമ്മും ഒരർത്ഥത്തിൽ നയിക്കുന്നത് ഈഡിപ്പസിൻ്റെ ജീവിതം തന്നെയാണ്. പിതാവിന് കൊന്നില്ലെങ്കിലും ആ നിലയ്ക്ക് കാണേണ്ടിയിരുന്ന വ്യക്തിയെ മരണത്തിലേക്ക് തള്ളിയിട്ട് കൗമാരത്തിൻ്റെ ആദ്യത്തെ ലൈംഗിക അനുഭവത്തിൽ പങ്കാളിയായത് തൻ്റെ അച്ഛൻ്റെ കാമുകിയും. ഭാവിയിൽ പ്രശസ്തനായപ്പോൾ ഇരുവരെയും വീണ്ടും ചെമ്മിന് കാണേണ്ടി വന്നു. അതയാളുടെ ജീവിതം എന്നേക്കുമായി മാറ്റിമറിക്കുന്നു. ഈഡിപ്പസിൻ്റെ കഥയുടെ പുനരാവിഷ്കാരമല്ല പാമുക്കിൻ്റെ നോവൽ. വ്യാഖ്യാനമോ വിശദീകരണമോ ഇല്ല. ഈഡിപ്പസ് കോംപ്ലക്സിൻ്റെ മനഃശാസ്ത്ര വിശകലനവുമല്ല. പ്രണയത്തിൻ്റെയും
മരണത്തിൻ്റെയും സ്വപ്നങ്ങളുടെയും കഥയാണ്. പ്രണയത്തിൽ അനിവാര്യമായും വേർപാടുണ്ട്, മരണത്തിൽ പുനർജന്മത്തിൻ്റെ പ്രതീക്ഷ. സ്വപ്നങ്ങളിൽ തകർച്ചയുടെ വേദനയും. തുർക്കിയുടെ ചരിത്രത്തിൽ ആഴത്തിൽ വേരുകളുള്ളതാണ് പാമുക്കിൻ്റെ എല്ലാ സൃഷ്ടികളും. ചരിത്രത്തിൽ മാത്രമല്ല, വർത്തമാനത്തിലും ചിലപ്പോഴെങ്കിലും രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും ശുഭപ്രതീക്ഷകളും കൂടി ഒർഹൻ പാമുക്കിൻ്റെ സൃഷ്ടികളുടെ ഭാഗമാണ്. ഈ ചുവന്ന മുടിയുള്ള സുന്ദരി എന്ന പുസ്തകവും വ്യത്യസ്തമല്ല. പ്രണയകഥയിലെ നായികയായ ചുവന്ന മുടിക്കാരിയുടെ ആഗ്രഹത്തിൻ്റെ സാക്ഷാത്കാരമാണോ പാമുക്കിൻ്റെ നോവൽ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ആരോ എവിടെയോ അങ്ങനെയൊരു നോവൽ എഴുതുന്നുണ്ട് എന്നത് മാത്രമാണ് സത്യം. ആരാണ് എവിടെയാണ് എഴുതുന്നത്, അതിനു മുൻപ് എന്താണ് ആ സുന്ദരി പറഞ്ഞതെന്ന് അറിയണം. കൊലപാതകത്തിന് കഠിന ശിക്ഷ അനുഭവിക്കുന്ന ജയിലിൽ കിടക്കുന്ന മകനോട് നീ നോവൽ എഴുതാൻ പോകുന്നു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം. എൻ്റെ പൊന്നുമകനെ, ചുവന്ന മുടിയായിരിക്കണം പുറം ചട്ടയിൽ, നോവലിൽ എവിടെയെങ്കിലും നിനക്ക് കുറച്ച് ഇടം കിട്ടും. ചെറുപ്പത്തിൽ സുന്ദരിയായിരുന്ന നിൻ്റെ അമ്മയെക്കുറിച്ച് എഴുതാൻ നിൻ്റെ നോവൽ ഒരേ സമയം സത്യസന്ധവും ഐതിഹാസികവുമാകും. സംഭവകഥ പോലെ വിശ്വസനീയവും പുരാണകഥ പോലെ പരിചിതവുമാകണം. മറക്കരുത്, എഴുത്തുകാരനാകണം എന്നാണ് നിൻ്റെ അച്ഛൻ ആഗ്രഹിച്ചത്. ഓർഹൻ പാമുക്കിൻ്റെ ചുവന്ന മുടിയുള്ള സുന്ദരി എന്ന നോവലിൻ്റെ ഒരു സമ്മറിയാണ് ഞാനിവിടെ നിങ്ങളെ കേൾപ്പിച്ചത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഓർഹൻ പാമുക്കിൻ്റെ ചുവന്ന മുടിയുള്ള സുന്ദരി, ദ റെഡ് ഹെയർഡ് വുമൺ എന്ന പുസ്തകത്തിൻ്റെ മലയാളം ഡി സി ബുക്സിൽ നിങ്ങൾക്ക് കിട്ടും. അവിടുന്ന് മേടിച്ച് നിങ്ങളിത് വായിക്കണം. വളരെ കുടുംബബന്ധത്തിൻ്റെയും പ്രണയത്തിൻ്റെയും യൗവനത്തിൻ്റെയും വാർദ്ധക്യത്തിൻ്റെയും ഈ കഥ വായനക്കാരെ നിഗൂഢമായ ഒരു ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് വിശ്വസിക്കാം. നന്ദി. നിങ്ങളുടെ ഷാജി തെങ്ങിൽ.